ഹരേ ഓം കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ. മുസ്തഫായ സഭദ്രേഷു നിശ്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം ഭംഗം ലംഘയതേ ഗിരിം യത്കൃപാദമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ചൈതന്യമീശ്വരം പരമാനന്ദമാധവം ഭൂമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരവദാതാമതായ ഗ്രാമതാരിണെ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യരി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണെ. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിർ റിസ്വാൻ മംഗലാപുരത്തിന്റെ ശ്രാദ്ധാവിടം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും हरे कृष्ण माताजी। हरे कृष्ण माताजी। प्रणाम माताजी। हरे ഹരേ कृष्ण। കൃഷ്ണ. പ്രണാമം ഹരേ എല്ലാവർക്കും. കൃഷ്ണ പ്രണാമം പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. प्रणाम माताजी। നമ്മളപ്പോ 37ാമത്തെ ശ്ലോക പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ അതിന്റെ വിവർത്തനം വായിച്ചു കഴിഞ്ഞ് എല്ലാവരും ശ്ലോക അറിയാന്ന് വിചാരിക്കുക. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം വായിക്കണം. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദത്തിലെ ഒന്നുമോ ഭഗവതേ വാസുദേവായ. പാണ്ഡവർ ഭാഗ്യവാന്മാരാണ്. എന്തെന്നാൽ എല്ലാ സദ്ഭാവങ്ങളോടും സദ്ഭാഗ്യങ്ങളോടും കൂടി അവർ ഭഗവത് കൃപയെ പൂർണ്ണമായും ആശ്രയിച്ചിരിക്കുന്നു. അപ്പൊ 37ാമത്തേല് പറയുന്നത് ഭഗവാന്റെ സാന്നിധ്യം അല്ലെങ്കിൽ മൂലമാണ് പാണ്ഡവർക്കെല്ലാം ലഭിച്ചത്, അല്ലെങ്കിൽ ഭഗവാന് അഭയം പ്രാപിച്ചത് കൊണ്ടാണ് പാണ്ഡവർക്കെല്ലാം ലഭിച്ചതെന്നാണ് കുന്തി മഹാദേവി പറയുന്നത്, കുന്തിദേവി പറയുന്നത് അല്ലെ. അപ്പൊ ഇവിടെ അതിനെ ഭഗവാദർ വിശദീകരിക്കുകയാണ്. കാരണം എന്താണ്? അതിഭാഗ്യവാന്മാരാണ്. കാരണം എന്താ? ഭഗവാൻ അവരോടൊപ്പം എപ്പോഴും ഉണ്ടായിരുന്നു അല്ലെ. ദുഃഖത്തിലെ സുഖത്തിലെ എല്ലാം എപ്പോഴും ഭഗവാൻ പാണ്ഡവരോടാണ്. അപ്പൊ എല്ലാ ദുഃഖ സമയത്തും ഭഗവാൻ അവരെ സഹായിച്ചിരുന്നു. ഇപ്പോഴും ഭഗവാൻ എന്റെ കൃപ കൊണ്ടാണ് അവർക്ക് യുദ്ധം വിജയിക്കാനായിട്ട് സാധിച്ചത്. എല്ലാ സദ്ഭാഗ്യങ്ങളോടും കൂടി അവർ ഭഗവത് കൃപയെ പൂർണ്ണമായും ആശ്രയിച്ചിരുന്നു. ഭൗതിക ലോകത്തിൽ മറ്റാരുടെയെങ്കിലും കൃപയെ ആശ്രയിച്ചിരിക്കുന്നത് നിർഭാഗ്യത്തിന്റെ പരമ അടയാളമാകുന്നു. അപ്പൊ നമ്മൾ വേറെ ആരെങ്കിലും ആശ്രയം തേടുകയാണെങ്കിൽ അത് നമുക്ക് നാശത്തിനിടയാക്കാം. അതേ ഡിപ്പെൻഡൻസ്, ആശ്രയം നമുക്ക് ആരിലെടുക്കണം? ഭഗവാനിൽ എടുക്കുമ്പോഴാണ് നമുക്ക് ഉന്നതി വരിക, ഭഗവാനോട് ഭക്തി തോന്നുക. എന്നാൽ ഭഗവാനുമായുള്ള നമ്മുടെ അതീന്ദ്രിയ ബന്ധത്തിന്റെ വിഷയം നമുക്ക് ഭഗവാനെ പൂർണ്ണമായും ആശ്രയിച്ച് ജീവിക്കാൻ കഴിയുക എന്നത് അതിഭാഗ്യമാകുന്നു. അപ്പൊ നമുക്കെല്ലാം ഭാഗ്യം കിട്ടിയവരാണ് അല്ലേ, നമുക്ക് ഇതിലൊക്കെ വരാൻ പറ്റിയതുകൊണ്ട്. നമുക്ക് പാണ്ഡവരോട് അത്ര ഭാഗ്യം ഇല്ലെങ്കിലും നമുക്ക് ചെറിയ ഭാഗ്യം കിട്ടി, ഭഗവാനെ ആശ്രയിക്കാനായിട്ട് നമുക്ക് തോന്നി. സർവ്വതിൽ നിന്ന് സ്വതന്ത്രനായി തീരാനുള്ള വിചാരമാണ് ഭൗതിക രോഗത്തിന് നിദാനം. നമ്മളിവിടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഭൗതിക പ്രകൃതിയിൽ എത്തിയത് അല്ലെ. അപ്പൊ ഇവിടെ വരുമ്പോഴും നമ്മൾ എന്താണ്? എല്ലാത്തിനും നമ്മൾ സ്വതന്ത്രമാകണം. അപ്പൊ അങ്ങനെ നമ്മൾ എവിടെ നിന്നാണോ വന്നത് എന്നുള്ളത് മറന്നു പോകുന്നു. അപ്പൊ അതാണ് നമുക്ക് ദുഃഖങ്ങൾക്കെല്ലാം കാരണം. എന്നാൽ ക്രൂരമായ ഭൗതിക പ്രകൃതി നമ്മെ സ്വതന്ത്രരാകാൻ അനുവദിക്കില്ല അല്ലെ. നമ്മുടെ ത്രിഗുണങ്ങളാൽ നമ്മൾ അതില് പെടുത്തുകയാണ് ഭൗതിക പ്രകൃതി ചെയ്യുക. പ്രകൃതിയുടെ കാർശനിക നിയമത്തിൽ നിന്ന് സ്വതന്ത്രമായി തീരാനുള്ള വിഫല പ്രയത്നത്തെ പരീക്ഷണ ജ്ഞാനം ആധാരമാക്കിയുള്ള ഭൗതിക പുരോഗതി എന്നറിയപ്പെടുന്നു. അപ്പൊ നമ്മളിപ്പോ ഓരോ പുരോഗതിയൊക്കെ എന്താണ്? പ്രകൃതിയെ ചൂഷണം ചെയ്താണ് നമ്മൾ സാധിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ വീട് വയ്ക്കുന്നു, അതോ എല്ലാം പ്രകൃതിയാണ് ആശ്രയിച്ച്, പ്രകൃതിയാണ് നമ്മൾ ചൂഷണം ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് പാറ തുടങ്ങിയ എല്ലാം
പിന്നെ ഏതാണ് തടി എല്ലാം നമ്മൾ പ്രകൃതിയിൽ നിന്ന് എടുക്കുകയാണ്. അപ്പൊ പ്രകൃതിയാണ് നമ്മൾ ചൂഷണം ചെയ്തുകൊണ്ടാണ് നമ്മൾ ഭൗതിക പുരോഗതി കൈവരിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതൊക്കെ എന്താണ്? പ്രകൃതി നിയമങ്ങളിൽ നിന്ന് സ്വതന്ത്രമായി തീരാനുള്ള ഈ തെറ്റായ പരിശ്രമത്താലാണ് സമ്പൂർണ്ണ ഭൗതിക ലോകവും ചലിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ ഇതൊക്കെ. അപ്പൊ നമ്മൾ ദിവസവും അല്ലേ അല്ലെങ്കിൽ മണിക്കൂർ അല്ലെങ്കിൽ മിനിറ്റ് വെച്ച് നമ്മൾ ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നു. അപ്പൊ അതിനുള്ള തിരിച്ചടിയാണ് ഫ്ലഡ് ഇതൊക്കെ ആയിട്ട് വരുന്നത് അല്ലേ. മലയിടിച്ചില് അങ്ങനെയൊക്കെ വരുന്നതെല്ലാം ഇതിന്റെ പ്രതികരണമായിട്ടാണ് വരിക. സ്വർഗലോകത്തേക്ക് പ്രവേശിക്കാനായി നേരിട്ട് പടികൾ നിർമ്മിക്കാൻ ആഗ്രഹിച്ച രാവണനിൽ ആരംഭിച്ച് ഇങ്ങ് താഴോട്ട് വർത്തമാന കാലത്തെ ജനങ്ങൾ വരെ പ്രകൃതി നിയമങ്ങളെ തരണം ചെയ്യാൻ പരിശ്രമിക്കുന്നു. അപ്പൊ ത്രേതായുഗത്തില് രാവണൻ ശ്രമിച്ചിരുന്നു നേരിട്ട് സ്വർഗത്തിലേക്ക് പടികൾ പണിയാനായിട്ട്, നമ്മൾ വീടിന്റെ മേളിലത്തെ നിലയിലേക്കൊക്കെ പടികൾ പണിയുന്നത് പോലെ. അപ്പൊ അന്ന് തുടങ്ങിയതാണെന്നാണ്, ത്രേതായുഗത്തിൽ തുടങ്ങിയതാണ്. നമ്മൾ ഇപ്പോഴും അതൊന്നും വിട്ടിട്ടില്ല. നമ്മളപ്പോ രാവണന്മാരെ പോലെയാണ് നമ്മളിപ്പം നിൽക്കുന്നത്. ജനങ്ങൾ അവർ ഇന്ന് വിദൂരമായ ഗ്രഹസമൂഹങ്ങളെ യാന്ത്രിക വൈദ്യുത സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ സമീപിക്കാൻ പരിശ്രമിക്കുന്നു. സ്വർഗത്തിൽ പോകാൻ വിചാരിച്ച് രാവണൻ നമ്മൾ എന്ത് ചെയ്യുന്നു? വിഭിന്ന ഗ്രഹങ്ങളിലേക്ക് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പോകാനായിട്ട് ശ്രമിക്കുന്നു. എന്നാൽ മാനവ സംസ്കാരത്തിന്റെ പരമോന്നതമായ ലക്ഷ്യം ഭഗവാന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ പ്രവർത്തിക്കുകയും അദ്ദേഹത്തിന്റെ പരിപൂർണ ആശ്രിതൻ ആകുകയുമാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയെ നമ്മൾ ചൂഷണം ചെയ്യാതെ ഭഗവാനെ ആശ്രയിക്കുക, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക, നമ്മൾ ഭഗവാനിൽ ആശയം കൊള്ളുക എന്നതാണ് ഭഗവാൻ ഇച്ഛിക്കുന്നത്. നമ്മളൊക്കെ തിരിച്ചു പോകാൻ അതുകൊണ്ട് സാധ്യമാകും. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ഈ 84 ലക്ഷം യോനികളിൽ ജനിച്ച് മരിച്ച് ഇരിക്കേണ്ടി വരും. തികഞ്ഞ സംസ്കാരത്തിന്റെ പരമോന്നത നേട്ടം ധീരോത്തമായി പ്രവർത്തിക്കുകയും അതേസമയം ഭഗവാനെ പൂർണ്ണമായി ആശ്രയിക്കുകയും ചെയ്യുന്നതാണ്. ആരാണ് ധീരൻ എന്ന് നമ്മൾ ഏതിലാ പഠിച്ചത്? വാചോവേഗം, മനസ്സക്രോധവേഗം, അതിൽ പഠിച്ചിട്ടുണ്ടല്ലേ. അവിടെ ധീരൻ എന്ന് പറയുന്നത്. അപ്പൊ ധർമ്മം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ് അവിടെ ധീരനായിട്ട് വരുന്നത് അല്ലെ. അപ്പൊ ഇവിടെ അതാണ് ധീരോദാത്തമായി പ്രവർത്തിക്കണം എന്നാണ്. അങ്ങനെ പ്രവർത്തിക്കുകയും ഭഗവാനെ പരിപൂർണമായി ആശ്രയിക്കുകയും വേണം. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യണം. അതെന്താ? ധർമാധിഷ്ഠിതമായിട്ടല്ലേ. അപ്പൊ എന്നിട്ട് ഭഗവാനെ ആശ്രയിച്ച് വേണം ഇതൊക്കെ ചെയ്യാൻ. നമ്മൾ ഓരോരുത്തർക്കും ഓരോ ഉത്തരവാദിത്വം ഉണ്ട്, അതൊക്കെ ചെയ്യണം. ഗാർഹസ്ഥ്യത്തിൽ ജീവിക്കുമ്പോ സന്യാസത്തിലാണെങ്കിലും പിന്നെ ആദ്യത്തെ ബ്രഹ്മചര്യം ആണെങ്കിലും പിന്നീട് വരുന്ന ഗാർഹസ്ഥ്യം കഴിഞ്ഞ് വരുന്ന വാനപ്രസ്ഥമാണെങ്കിലും ഒക്കെ നമ്മൾ അനുഷ്ഠിക്കേണ്ട ഓരോ കർത്തവ്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ ചെയ്യണം. ഈ സാംസ്കാരിക നിലവാരത്തിന്റെ ഉത്തമ മാതൃകാ അനുഷ്ഠാതാക്കളായിരുന്നു പാണ്ഡവർ. അപ്പൊ ഇതെല്ലാം അതേപോലെ പാലിച്ചവരാണ് പാണ്ഡവർ. നിസ്സന്ദേഹമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപയെ അവർ പരിപൂർണമായും ആശ്രയിച്ചിരുന്നു. എന്നാൽ അവർ ഭഗവാന്റെ അലസരായ പരാന്നഭോജികളായിരുന്നില്ല. വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയോ ഉറങ്ങുകയോ ഒന്നും അല്ല അവർ ചെയ്തിരുന്നത്. പിന്നെന്താ അവർ ചെയ്തത്? അവരെല്ലാവരും തന്നെ സ്വഭാവത്താലും ശാരീരിക പ്രവർത്തനത്താലും ഉയർന്ന യോഗ്യത ഉള്ളവരായിരുന്നു അല്ലെ. അപ്പൊ അർജുനന്റെ ക്വാളിറ്റീസ്, ഭീമന്റെ ക്വാളിറ്റി, ഓരോരുത്തരുടെയും യുധിഷ്ഠിര മഹാരാജാവിന്റെ ക്വാളിറ്റി, ഓരോരുത്തരുടെയും ക്വാളിറ്റീസ് പഞ്ചപാണ്ഡവന്മാർക്ക് എല്ലാവർക്കും പ്രത്യേക ഗുണങ്ങൾ ഉണ്ടായിരുന്നു. അതാണ് അവരുടെ യോഗ്യത. എന്നിട്ടും അവർ എപ്പോഴും ഭഗവാന്റെ കരുണയ്ക്കായി പ്രതീക്ഷിച്ചിരുന്നു. അതാണ് ആശ്രയം എന്ന് പറയുന്നത്. നമുക്ക് കഴിവുണ്ടെങ്കിലും നമ്മൾ ഭഗവാനെ ആശ്രയിക്കുക എന്നാണ്. അതൊക്കെ നമ്മൾ കഴിവൊക്കെ ഭഗവാന് വേണ്ടിയിട്ട്, സംതൃപ്തിക്ക് വേണ്ടിയിട്ട് കർമ്മം ചെയ്ത് ഉപയോഗിക്കുക ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച്. കാരണം ഓരോ ജീവാത്മാവ് സ്വരൂപവശാൽ ആശ്രിതനാണെന്ന് അവർക്കറിവുണ്ടായിരുന്നു. ഭഗവാൻ ആശ്രയിക്കേണ്ടവരാണ് എന്നുള്ളത് പാണ്ഡവർക്കറിയാം. ആകയാൽ ജീവിതത്തിന്റെ പരിപൂർണത ഭൗതിക ലോകത്തെ മിഥ്യായ സ്വാതന്ത്ര്യത്തിന് പകരം ഭഗവത്ഗീതത്തെ ആശ്രയിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്താണ് ഇവിടെ ചെയ്യുന്ന? സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു അല്ലെ. ഇതെന്താണ്? മിഥ്യയാണ്, മായയാണ്. അത് യഥാർത്ഥത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം ഇല്ല അല്ലെ. നമ്മൾ ഭഗവാന്റെ ആശ്രിതരാണ്. ഭഗവാന്റെ രക്ഷകർത്താത്വത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്.
ഭഗവത് ഹിതത്തെ പൂർണ്ണമായി ആശ്രയിക്കുന്നവരെ സനാഥർ അഥവാ സംരക്ഷണമുള്ളവർ എന്നറിയപ്പെടുന്നു. ഭഗവാന്റെ സംരക്ഷണം കിട്ടുമ്പോൾ സനാഥർ. ആകയാൽ നാം സനാഥരായിരിക്കുവാൻ യത്നിക്കണം. അങ്ങനെയാകുന്ന പക്ഷം ഹിതകരമല്ലാത്ത അവസ്ഥയായ ഭൗതിക അസ്തിത്വത്തിൽ നിന്നും നാം സദാ സംരക്ഷിക്കപ്പെടുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യത്തില്ല? ഈ ത്രിഗുണങ്ങളിലൊന്നും പെടത്തില്ല. നമ്മൾ അതേപോലെ തന്നെ പരിശുദ്ധ ഭക്തരാകാനൊക്കെ നമുക്ക് സാധിക്കാം എന്നാണ്. ബഹിരംഗ ശക്തിയായ ഭൗതിക പ്രകൃതിയുടെ വ്യാമോഹിപ്പിക്കുന്ന ശക്തിയാൽ മായ ആണല്ലേ അവിടെ. അപ്പൊ ആ ശക്തിയാൽ മായയാകുന്ന ശക്തിയാൽ ജീവിതത്തിന്റെ ഭൗതിക അവസ്ഥ അത്യന്ത അഭികാമ്യമല്ലാത്ത വ്യാകുലതയാണെന്ന് നാം വിസ്മരിക്കുന്നു. അപ്പൊ നമുക്ക് താൽക്കാലികമായിട്ട് സന്തോഷം ആണ് കിട്ടുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നില്ല ഇത് ഒരു ദുഃഖാലയമാണ്. ഇത് പിന്നെ ഏതാണ് നമുക്ക് എപ്പോഴും ഒരു വ്യാകുലതയുണ്ട് അല്ലെ. വ്യാകുലത എന്ന ടെൻഷൻ എന്ന് നമ്മൾ പറയത്തില്ല, ഇംഗ്ലീഷിൽ എപ്പോഴും കൊച്ചുകുട്ടികൾ വരെ പറയുന്ന വാക്കാണ് അല്ലെ. അപ്പൊ എപ്പോഴും നമ്മൾ ഓരോ ടെൻഷൻ, അടുത്തെന്ത് വരും എന്നുള്ള ഓരോ ടെൻഷനാണ്. അതൊക്കെ ഭഗവാനെ ആശ്രയിക്കാത്തത് കൊണ്ട്. അല്ലാത്ത നമുക്ക് എന്താണ്, വരുന്നത് വരട്ടെ, ഭഗവാൻ നോക്കിക്കൊള്ളൂ എന്ന് വിചാരിച്ചിരുന്ന നമുക്ക് ടെൻഷൻ ഇല്ല, സമാധാനത്തോടെ ഇരിക്കാം. നിരവധി ജന്മങ്ങൾക്ക് ശേഷം ഭാഗ്യവാനായ ഒരാൾ വാസുദേവനാണ് സർവ്വതം എന്നും അദ്ദേഹത്തെ പരിപൂർണമായി അഭയം പ്രാപിക്കുകയാണ് ജീവിതം നയിക്കാനുള്ള ഉത്തമ മാർഗമെന്നും ബോധവാനാകുന്നുവെന്ന് ഭഗവത്ഗീത 7:19 നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നു അല്ലെ. അപ്പൊ പല പല ജന്മങ്ങൾ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഈ ജന്മത്തിൽ പറ്റിയതുപോലെ എന്താണ് ഓരോരുത്തർക്കും ഭഗവാനാണ് പരമ ആശ്രയമെന്ന് ഈ ഭഗവത്ഗീത ഈ ശ്ലോകമൊക്കെ ഓർത്തു വെച്ചോളും. എന്താണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇതാണ് ഒരു മഹാത്മാവിന്റെ ലക്ഷണം. അവിടെ നമ്മൾ മഹാത്മാവ് ആരാണ്, ദുരാത്മാവ് ആരാണെന്നൊക്കെ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ മഹാത്മാവിന്റെ ലക്ഷണം, ദുരാത്മാവിന്റെ ലക്ഷണം ഒക്കെ നമ്മൾ മനസ്സിലാക്കി. പാണ്ഡവകുലത്തിലെ എല്ലാവരും ഗൃഹസ്ഥ ജീവിതത്തിലുള്ള മഹാത്മാക്കളായിരുന്നു. അപ്പൊ നമുക്ക് മഹാത്മാവാകാനായിട്ട് ഏത് വേണ്ട, വനവാസമൊന്നും വേണ്ട, പിന്നെ വാനപ്രസ്ഥവും സന്യാസവും ഒന്നും വേണ്ട, ഗൃഹസ്ഥാശ്രമി ആയിരിക്കുമ്പോൾ തന്നെ നമുക്ക് ചെയ്യാം. ഇപ്പൊ നമ്മളെല്ലാവരും ഗൃഹസ്ഥാശ്രമികളാണ്. അപ്പൊ ഈ ആശ്രമത്തിൽ തന്നെ നമുക്ക് മഹാത്മാക്കളാകാം. ഈ മഹാത്മാക്കളെ നേതൃത്വ സ്ഥാനത്തുണ്ടായിരുന്നത് രാജാവ് യുധിഷ്ഠിരനും മാതാവ് രാജ്ഞി കുന്തി ദേവിയും ആയിരുന്നു. അപ്പൊ മാതൃകയാകാനായിട്ട് യുധിഷ്ഠിരൻ ധർമ്മപുത്രരാണ് അല്ലെ. അതേപോലെ കുന്തി ദേവി ഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്തയാണ്. ആകയാൽ ഭഗവത്ഗീതയുടെ ഉപദേശങ്ങളും മറ്റു പുരാണങ്ങളും വിശേഷിച്ചും ഭാഗവത പുരാണവും മഹാത്മാക്കളായ പാണ്ഡവരുടെ ചരിത്രവുമായി അനിവാര്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. നമ്മൾ എന്തിനാണ് ഭഗവത്ഗീതയൊക്കെ പഠിക്കുന്നതെന്ന് ചോദിച്ചാല് എന്താണ്, മഹാത്മാവ് ആരാണ്, മഹാത്മാവ് എങ്ങനെ പെരുമാറി അല്ലെ, അവരെങ്ങനെ ഭഗവാൻ ആശ്രയിച്ചു എന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഇതെല്ലാം പഠിക്കണം. അവരെ സംബന്ധിച്ചിടത്തോളം ഭഗവാനുമായിട്ടുള്ള വിയോഗം ജലത്തിൽ നിന്ന് വേർപെടുത്തപ്പെട്ട മത്സ്യത്തെ പോലെയാകുന്നു. അത് നമുക്കറിയാം. ഒരു മത്സ്യം എന്താണ്, ജലജീവിയാണ്. കരയെ പിടിച്ചിട്ട് അത് ഉടനെ പിടച്ച് മരിക്കും. അതേപോലെയാണ് ഭഗവാനിൽ നിന്നുള്ള അകൽച്ച. എന്ന് വെച്ചാൽ നമുക്ക് നാശം സംഭവിക്കും. ആകെ ശ്രീമതി കുന്തി ദേവിക്ക് അത്തരം വിയോഗം അശ്വിനിപാദം പോലെ അനുഭവപ്പെട്ടു. വെള്ളിടി, അശ്വിനിപാദം എന്ന് പറയുന്ന വെള്ളിടി എന്നാണ്. അതാണ് വേനൽക്കാലത്ത് മഴയുടെ ഒരു ഒന്നുമില്ലാതെ അല്ലെ, മഴ പെയ്യുമെന്നുള്ള ഒരു തോന്നലും വരാത്ത തരത്തില് ഇരിക്കുമ്പോ പെട്ടെന്നാണ് വരുന്നത്, ഇടി വെട്ടുന്നത് അല്ലെ. അപ്പൊ അതേപോലെ വെള്ളിടി എന്നാണ് അതിനെ പറയുന്നത്. അങ്ങനെ അനുഭവപ്പെടുന്ന വെച്ചാൽ വിചാരിച്ചിരിക്കാതെ നമുക്ക് ദുരിതങ്ങളൊക്കെ വരും ഭഗവാന് ആയിട്ട് അകന്നാല്. അപ്പൊ ഭഗവാന്റെ സാന്നിധ്യം അനുഭവപ്പെടാനായിട്ട് സാധിച്ചില്ലെങ്കിൽ മേലും കുന്തി ദേവിയുടെ മുഴുവൻ പ്രാർത്ഥനയും ഭഗവാന് അവരോടൊപ്പം വസിക്കാൻ പ്രേരിപ്പിക്കുന്നതിന് ശ്രമിക്കുവാനായിരുന്നു. മേലു എന്ന് വെച്ചാൽ പിന്നീടുള്ള എല്ലാ ശ്ലോകങ്ങളും പ്രാർത്ഥനകളും ഭഗവാന് അവിടെ തന്നെ നിർത്താനായിരുന്നു ഹസ്തിനാപുരത്തിൽ. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ശത്രു രാജാക്കന്മാരൊക്കെ വധിക്കപ്പെട്ടുവെങ്കിലും അവരുടെ പുത്രരും പൗത്രരും പാണ്ഡവരുമായി കൈകാര്യം ചെയ്യുവാനുണ്ടായിരുന്നു. ശത്രുതാവസ്ഥയിലേക്ക് പാണ്ഡവർ മാത്രം തള്ളപ്പെട്ടത് നാമസദാത്തരം അവസ്ഥയിലാണ്. അപ്പൊ ശത്രുക്കൾ യുദ്ധം ചെയ്ത രാജാക്കന്മാരെ തോറ്റുള്ളൂ, വധിക്കപ്പെട്ടുള്ളൂ. അവരുടെ
കുടുംബാംഗങ്ങളൊക്കെ ഉണ്ട്, പുത്രരും പൗത്രരും ഒക്കെ ഉണ്ട്. അവരെല്ലാം പാണ്ഡവരുടെ ശത്രുക്കളാണ്. നമ്മളും അതേപോലുള്ള അവസ്ഥ എന്ന് വെച്ചാൽ നമ്മളും ഏതാണ് ഭഗവാനെ മറന്നാൽ ആ അവസ്ഥയിലെത്താം. അങ്ങനെ ആകയാൽ ജീവിക്കാനുള്ള ഉത്തമ മാർഗം ഭഗവത് ഇച്ഛയെ പരിപൂർണമായി ആശ്രയിക്കുകയും അപ്രകാരം ഭൗതിക അസ്തിത്വത്തിലെ എല്ലാ വിഷമതകളെയും തരണം ചെയ്യുകയുമാണ്. അപ്പൊ ഭഗവാനെ ആശ്രയിച്ചാൽ നമുക്ക് എന്താണ്, ഈ ലോകത്ത് ഒരു വിഷമതകളും ഉണ്ടാകത്തില്ല. ഉണ്ടായാൽ തന്നെ അതിനെ അതിജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. 38ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വയം നാമരൂപാഭ്യാം യദുഭിः സഹ പാണ്ഡവാः ഭവതോ ദർശനം യർഹി കൃഷികാണാമിവേശിതോ. വയം നാമരൂപാഭ്യാം യദുഭിः സഹ പാണ്ഡവാः ഭവതോ ദർശനം യർഹി കൃഷികാണാമിവേശിതുഃ. അറിയുന്ന ഒരാൾ വായിച്ചോളൂ, ഒക്കെ എളുപ്പമാണ് ശ്ലോകം. വായിച്ചോളൂ പെട്ടെന്ന്. കൃഷ്ണ മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. കേവയം നാമരൂപാഭ്യം യദുഭിः സഹ പാണ്ഡവഃ ഭവതോ അദർശനം യർഹി ഋഷികാണാവിവേശിതുഃ. ഹരേ കൃഷ്ണ മാതാജി. ഇതില് പറയുന്നത് ഭഗവാന്റെ സാന്നിധ്യം ഇല്ലെങ്കില് ഇവർക്ക് കിട്ടിയ ഭാഗ്യങ്ങളെല്ലാം നശിച്ചു പോകും എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് ഇവർക്ക് എല്ലാ ഭാഗ്യവും കിട്ടിയത്. ആ കിട്ടിയ ഭാഗ്യങ്ങളൊക്കെ എന്ത് ചെയ്യും, തിരിച്ചു പോകും, നഷ്ടപ്പെടും എന്നാണ് ഇവിടെ പറയുന്നത്. പ്രധാന പദാർത്ഥം കെ ആരാകുന്നു. വയം നാം നാമരൂപാഭ്യാം കീർത്തിയോ കഴിവോ കൂടാതെ യദുക്കന്മാരോടൊപ്പം സഹാസമേതം പാണ്ഡവാഹ പാണ്ഡവരും ഭവത അങ്ങയുടെ അദർശനം അഭാവത്തില് ഏർഹി എന്ന പോലെ കൃഷി കാണാം ഇന്ദ്രിയങ്ങളുടെ ഇവ പോലെ ഈശ്വരം ജീവാത്മാവിന്റെ. അപ്പൊ എന്താണ്, ഇവരെല്ലാം എന്താണ് കിട്ടിയ സൗഭാഗ്യങ്ങളെല്ലാം ഇല്ലാതാകും. ഏത് വംശത്തിനും മൊത്തം കിട്ടിയത് അതെല്ലാം ഇല്ലാതാകും എന്നാണ്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭാതക്ക് ഇതേ ഒരു പ്രത്യേക ശരീരത്തിന്റെ പേരും പ്രശസ്തിയും ജീവാത്മാവിന്റെ തിരോഭാവത്തോടെ അവസാനിക്കുന്നത് പോലെ അന്ന് ഞങ്ങളെ കടാക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ പ്രശസ്തിയും കർമ്മവും എല്ലാം പാണ്ഡവരെ യദുക്കളും സഹിതം തൽക്ഷണം അവസാനിക്കും. അപ്പൊ യദുകുലത്തിലാണ് ഇവരെല്ലാം വരുന്ന, വൃഷ്ണികളും പിന്നെ പാണ്ഡവരും കുരുവംശം എല്ലാം ഏതിലാ വരുന്ന, യദു എന്ന് പറയുന്ന ഒരു വലിയ വംശമാണ്. അതിലെ ഓരോ ബ്രാഞ്ചസ് ആണ് കുരുവംശവും വൃഷ്ണിവംശവും. അപ്പൊ ശ്രീകൃഷ്ണൻ വൃഷ്ണിവംശത്തിലും പാണ്ഡവര് കുരുവംശത്തില്, അവര് ബന്ധുക്കളുമാണ് അല്ലെ. പിന്നെ ഒരേ വംശജരുമാണ്, ബന്ധുക്കളുമാണ്, സുഹൃത്തുക്കളുമാണ്, ഒരേ വംശജരുമാണ്. അപ്പൊ ഇവിടെ എന്താണ്, നമ്മുടെ ശരീരത്തിന്റെ പേര് ജീവാത്മാവ് പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഏതാ ഡെഡ് ബോഡി ആയിട്ട് മാറി അല്ലെ, നമ്മുടെ ചൈതന്യം എല്ലാം നഷ്ടപ്പെടുന്നു. അതേപോലെയാണ് ഭഗവാന്റെ കടാക്ഷം ഇല്ലെങ്കിൽ ഏതാണ് ഇവർക്ക് കിട്ടിയതെല്ലാം നഷ്ടപ്പെടും. പ്രശസ്തിയും കർമ്മങ്ങളും എല്ലാം വളരെ ബുദ്ധിമുട്ടിയാണ് ഇപ്പൊ യുദ്ധം ജയിച്ചതല്ലേ. അപ്പൊ ആ ജയിച്ചത് കൊണ്ട് കിട്ടിയ പ്രശസ്തി അതെല്ലാം പ്രത്യേകിച്ചും ആർക്കാണ്, യുധിഷ്ഠിരൻ ലോക മഹാരാജാവായി, ലോക ചക്രവർത്തിയായി. അർജുനനാണ് പ്രധാനമായിട്ട്, അർജുനനും പിന്നെ ഭീമനാണ് പ്രധാനമായിട്ട് യുദ്ധം ചെയ്തത്. അപ്പൊ നാശനഷ്ടങ്ങളല്ല എല്ലാവരെയും ബാധിച്ചതല്ല, അതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ അതെല്ലാം പാണ്ഡവരും യദുക്കളും ഉൾപ്പെടെ എല്ലാം നശിക്കും എന്നാണ്, ഉടൻ തന്നെ നശിക്കും തൽക്ഷണം. ഭാവാർത്ഥം ശ്രീല പ്രഭാതർക്കിന്റെ പാണ്ഡവരുടെ നിലനിൽപ്പ് ശ്രീകൃഷ്ണൻ നിമിത്തം മാത്രമാണെന്ന് കുന്തി ദേവിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട, നമുക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുമ്പോ, വിജയം ഉണ്ടാകുമ്പോ നമ്മളെല്ലാം മറക്കും, ആരാണ് ഇതിന് കാരണക്കാരൻ എന്നൊക്കെ ഉള്ളത് മറക്കുക നമ്മുടെ ഒരു സ്വഭാവമാണ് അല്ലെ. മനുഷ്യന്റെ, പ്രത്യേകിച്ച് മനുഷ്യന്റെ സ്വഭാവമാണ്. മനുഷ്യനാണ് വിവേകമുള്ളവര്, അവരതെല്ലാം മറക്കാം. നമ്മളൊരു ചൊല്ലുണ്ട്, എന്താണ്, നാട് മറന്നാലും മൂട് മറക്കരുത് എന്നല്ല, ആ ഒരു ചൊല്ലുണ്ട്. നമ്മളതെല്ലാം മറന്നു പോകുന്നു. എവിടെ നിന്നാണ് നമ്മൾ വന്നത്, ഇപ്പൊ എവിടെ എത്തിയത്, എന്ത് കാരണമാണ് എന്നുള്ളതൊക്കെ മറക്കാം. ധർമ്മത്തിന്റെ മൂർത്തിഭാവമായ മഹാനായ യുധിഷ്ഠിര രാജാവിനാൽ നയിക്കപ്പെടുന്ന പാണ്ഡവർ നിസ്സംശയം പേരിലും പ്രശസ്തിയിലും സുസ്ഥാപിതരാണ്. അപ്പൊ നല്ലൊരു ഉറച്ച ഭരണം ഒക്കെ സ്ഥാപിക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രവുമല്ല യദുക്കൾ സംശയമന്യേ മഹനീയരായ ബന്ധുക്കളുമാണ്. അപ്പൊ യദുവംശം എന്ന് പറയുന്നതിലാണ് ഇവർ രണ്ടു കൂട്ടരും വരിക.
അവരെന്താണ് മഹനീയരായ ബന്ധുക്കളാണ്. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാന് നയിക്കപ്പെടുന്നില്ലെങ്കിൽ ശരീരത്തിലെ ഇന്ദ്രിയങ്ങൾ ചേതനയാൽ നയിക്കപ്പെടാതെ വരുമ്പോൾ ഉപയോഗശൂന്യമാകുന്നത്. ഇവിടെ ചേതന എന്ന് പറഞ്ഞാൽ ആത്മാവ്. ആത്മാവുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിന് ചേതന ഇതുള്ളൂ അല്ലെ, അതിന് പ്രവർത്തിക്കാൻ പറ്റൂ. അത് ഏതാണ് നന്നായിട്ടിരിക്കും. അല്ലെങ്കിൽ നമ്മൾ എന്താണ് സത്തുപോയി അല്ലെ. ചത്തുപോയി എന്നുള്ളത് ശരിക്കും എന്താണ്? സത്ത് ഏതാണ്? ആത്മാവ്. ആത്മാവ് പോയി, അതാണ് സത്ത് പോയി. നമ്മൾ പറഞ്ഞത് ചത്തുപോയി എന്നാക്കിയത്. അപ്പൊ അവർക്ക് ആർക്കും അസ്തിത്വം ഉണ്ടാവില്ല, നിലനിൽപ്പുണ്ടാവില്ല. പരമപുരുഷ ഭഗവാന്റെ കാരുണ്യത്താൽ നയിക്കപ്പെടാതെ ആരും തന്റെ അന്തസ്സ്, പ്രതാപം, പ്രശസ്തി എന്നിവയിൽ ഗർവിഷ്ഠനാകരുത്. അപ്പൊ നമ്മൾ എന്താണ്, നമുക്കൊരു ഈഗോ ഉണ്ടല്ലേ എപ്പോഴും. ആ ഈഗോ പാടില്ല. കാരണം എന്താണ്, എല്ലാം ഭഗവാന്റേതാണ്. നമുക്കിപ്പോ കുറെ പണം, പ്രശസ്തിയൊക്കെ ഉണ്ട്, നല്ല ഉദ്യോഗമുണ്ട്, അങ്ങനെയൊക്കെ വരുമ്പോ മക്കളൊക്കെ നല്ല നിലയിലാണ്. അപ്പൊ നമ്മള് ഗർവ് ആകാൻ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഈഗോ പാടില്ല, താനെന്തോ അങ്ങനെയുള്ള തോന്നൽ. എല്ലാം ഭഗവാന്റെ കാരുണ്യം. ജീവാത്മാക്കൾ സദാ ആശ്രിതരാണ്. കാരണം എന്താണ്, ഭഗവാന്റെ ഏതാണ് തടസ്ഥ ശക്തിയാണ് അല്ലെ ജീവാത്മാക്കൾ. അപ്പൊ ഭഗവാന്റെ ഒരു ശക്തിയായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ആശ്രിതരാണ്. പരമമായ ആശ്രയ കേന്ദ്രമാകട്ടെ സ്വയം ഭഗവാൻ തന്നെയാണ്. ആകെ നാം നമ്മുടെ ഭൗതിക വിജ്ഞാന വികസനത്തിന്റെ സഹായത്താൽ പ്രതിരോധിക്കാൻ ഉതകുന്ന എല്ലാവിധ ഭൗതിക വിഭവങ്ങളും കണ്ടുപിടിച്ചേക്കാം. ഭഗവാന്റെ കൃപ കൊണ്ട് നമ്മൾ നമ്മുടെ ഭൗതിക ജീവിതം മെച്ചപ്പെടുത്താനായിട്ടുള്ള എല്ലാം നമ്മൾ കണ്ടുപിടിക്കുന്നു. ഇപ്പൊ എന്താണ് ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ മതി അല്ലെ. നമുക്ക് ഇണ്ടാത്ത തരത്തിലെല്ലാം നമ്മുടെ വീടുകളില് ഉണ്ടല്ലേ, സകല സാമഗ്രികളും ഉണ്ട്. അതെല്ലാം എന്താണ്, നമ്മൾ ഭൗതിക പുരോഗതിയുടെ ഭാഗമായിട്ട് കണ്ടുപിടിച്ചതാണ്. അതെല്ലാം ഭഗവാന്റെ കൃപ കൊണ്ടാണ് സാധിക്കുന്നത്. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാനാൽ മാർഗനിർദ്ദേശം നൽകപ്പെടാത്ത പക്ഷം പ്രതികരണ ഘട്ടങ്ങൾ എത്ര തന്നെ ബലവത്തും തീക്ഷ്ണവുമാണെങ്കിൽ തന്നെയും അത്തരം എല്ലാവിധ കണ്ടുപിടുത്തങ്ങളും അപഹാസ്യമാവിധം പരാജയപ്പെടുന്നു. അപ്പൊ ഇപ്പൊ നമ്മൾ റോക്കറ്റ് അത് ഇതൊക്കെ വിക്ഷേപണം, ചന്ദ്രയാനൊക്കെ വിക്ഷേപിക്കാൻ പോയപ്പോഴെന്താണ്, അവിടുത്തെ ശാസ്ത്രജ്ഞരെല്ലാം തിരുപ്പതി ഭഗവാൻ അതിന്റെ ഒരു മോഡലൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് വിട്ടത് അല്ലെ. അതൊക്കെ നമ്മൾ TV-യിലൊക്കെ കണ്ടതാണ്. അപ്പൊ ഭഗവത് ചിന്തയില്ലാതെ നമ്മുടേതാണ് നേട്ടം എന്ന് വിചാരിച്ചാൽ എല്ലാം എന്ത് ചെയ്യുന്നു, ഇല്ലാതാകും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ആരാകണം? ഭഗവാന്റെ ആശ്രിതരാകണം. ആശ്രിതരായിട്ട് വേണം ഭൗതിക പുരോഗതിയിൽ മുന്നേറാനായിട്ട്. ആശ്രിതരാണെങ്കിൽ നമുക്കതൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാലും എല്ലാം ഭഗവാന്റെ കാരുണ്യമായിട്ട് നമ്മൾ കണക്കാക്കണം. ഹരേ കൃഷ്ണ. ശ്ലോകം 39. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞേയം ശോഭിഷ്യതേ തത്ര യഥേദാനിം ഗദാധര തത്പാദൈരംഗിതാ ഭാതി സ്വലക്ഷണ വിലക്ഷിതൈഃ. ജ്ഞേയം ശോഭിഷ്യതേ തത്ര യഥോദാനിം ഗദാധര യഥേദാനിം ഗദാധര ത്വത്പദൈരംഗിതാ ഭാതി സ്വലക്ഷണ വിലക്ഷിതൈഃ. ജ്ഞേയം ശോഭിഷ്യതേ തത്ര യഥേദാനിം ഗദാധര ത്വത്പദൈരംഗിതാ ഭാതി സ്വലക്ഷണ വിലക്ഷിതൈഃ. വായിച്ചോളും. സ്വലക്ഷണ വിലക്ഷിതൈഃ വായിച്ചോളും. ഓം നമോ ഭഗവതേ വാസുദേവായ. നേയം ശോഭിഷ്യതേ തത്ര യഥേദാനിം ഗദാധര ത്വൽപദൈരംഗിതാ ഭാതി സ്വലക്ഷണ വിലക്ഷിതൈഃ. ഹരേ കൃഷ്ണ. സ്വലക്ഷണ വിലക്ഷിതൈഃ. പ്രധാന പദാർത്ഥം ശീലപ്രഭുപാദത്തിന്റെ ഇല്ല ഇയം. നമ്മുടെ ഈ രാജ്യം ശോഭിഷ്യതേ സുന്ദരമായി കാണപ്പെടും. തത്ര അപ്പോൾ യഥാ അതേപോലെ ഇതാനീം ഇപ്പോൾ ഗദാധര അല്ലയോ കൃഷ്ണ. ഗദാധരൻ അങ്ങയുടെ പാദങ്ങളാൽ അങ്കിത മുദ്രണം ചെയ്തു ഭാതി കണ്ണൻ ചിപ്പിക്കുന്നു. സ്വലക്ഷണ അങ്ങയുടെ സ്വന്തം മുദ്രകൾ വിലക്ഷിതായി മുദ്രണത്താൽ. അപ്പൊ ഇവിടെ എന്താ പറയുന്ന, ഭഗവാൻ എന്താണ് ഇവിടെ എല്ലാം ഭഗവാന്റെ എന്താണ് പാദ പങ്കജത്താലുള്ള മുദ്രകൾ അല്ലെ, എല്ലാം പതിഞ്ഞിട്ടുണ്ട്. ആ മുദ്രകളെല്ലാം ഇല്ലാതായി പോകും എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ അഭാവത്താൽ. ഭഗവാന്റെ കാല് പല പല മുദ്രകളുണ്ടല്ലേ.
ആ മുദ്രകളെല്ലാം ഇപ്പൊ ഇവിടെ ഉണ്ട്. ഭഗവാന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് ആ മുദ്രണങ്ങളെല്ലാം അവിടെ ഉണ്ട്. പക്ഷെ ഭഗവാൻ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാല് അവയും എല്ലാം അപ്രത്യക്ഷമാകും. മുദ്രണം എന്ന് മുദ്രകൾ എന്താണ്? ഭഗവാന്റെ മുദ്രണങ്ങൾ എല്ലാം ഏതാണ്? എല്ലാം നല്ല ഏതിനാണ്? പുരോഗതിക്ക് സാധ്യമാകുന്നതാണ് അല്ലെ. അപ്പൊ അതെല്ലാം ഇല്ലായ്മയാകും എന്നാണ് ഇവിടെ കുന്തി ദേവി ഭഗവാനോട് പറയുന്നത്. അല്ലയോ ഗദാധര വിമർത്തന ഭാവാർത്ഥം ശിലപ്രഭാതയ്ക്ക് ഞങ്ങളുടെ രാജ്യം ഇപ്പോൾ അങ്ങയുടെ പാദമുദ്രണത്താൽ മനോഹരമായി ദൃശ്യമാകുന്നു. അപ്പൊ എന്താണ് മുമ്പ് നമ്മൾ പഠിച്ചു. ആരാണ്? പിന്നെ ശ്രീകൃഷ്ണനെയും ബലരാമനെയും കൂട്ടിക്കൊണ്ടു പോകാൻ ആരാ വന്നത്? അക്രൂരൻ അല്ലേ. അക്രൂരൻ വന്നപ്പോ എന്താണ്? വൃന്ദാവനത്തിൽ എന്താ കണ്ടത്? എല്ലായിടത്തും ഭഗവാന്റെ പാദമുദ്രകൾ. കിടന്ന് ഉരുളുകയായിരുന്നു എന്നാണ് പറഞ്ഞത് അല്ലേ. അപ്പൊ അത്രയ്ക്ക് പവിത്രമാണ്. അപ്പൊ ഈ പാദമുദ്രണം എന്താണ്? മനോഹരമായി ദൃശ്യമാകുന്നു എന്ന് വെച്ചാൽ പാദമുദ്രണം കാണുന്നത് മാത്രമല്ല, അവിടെ അത്രയ്ക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നു, സമാധാനം ഉണ്ടാകുന്നു അല്ലെ. ശാന്തി, സമാധാനം എല്ലാം അവിടെ ഉണ്ടാകുന്നു. എന്നാൽ അങ്ങ് വിടവാങ്ങിയതിൽ പിന്നെ അതങ്ങനെ ആയിരിക്കില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ ഉള്ളപ്പോ പാദമുദ്രണങ്ങൾ ഉള്ളത് കൊണ്ട് എല്ലാം നന്നായിട്ടിരിക്കും. രാജ്യത്തിന് പുരോഗതി ഉണ്ടാകും, ജനങ്ങൾക്ക് സമാധാനം ഉണ്ടാകും, ശാന്തി ഉണ്ടാകും, പരസ്പരം ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാകും, സാഹോദര്യം അതും ഇതൊക്കെ ഉണ്ടായിരിക്കും, എല്ലാം നല്ല ഗുണങ്ങളും ഉണ്ടാകും. പക്ഷെ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ അപ്രത്യക്ഷമാകില്ലേ എന്നാണ് കുന്തിദേവി ചോദിക്കുന്നത്. ഭാവാർത്ഥം ഭഗവാന്റെ പാദങ്ങളിൽ ചില സവിശേഷമായ മുദ്രകളുണ്ട്. അവ ഭഗവാനെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിക്കുന്നു. അതെന്തൊക്കെയാണെന്നാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ കാലിലൊന്നും ഇല്ല അല്ലെ, പാദത്തിലൊന്നും ഈ മുദ്രകളില്ല. ഭഗവാന്റെ പാദം വളരെ സൗന്ദര്യമുള്ളതാണ്. പാദപങ്കജം എന്നാ പറയുന്നത് അല്ലെ, താമരപ്പൂ പോലെയുള്ള. കൊടിക്കൂറ, അതറിയാമല്ലോ കൊടിക്കൂറ. അശനി, അശനി എന്ന് പറയുന്നത് എന്താണ്? കൃഷ്ണ. ആനക്കോല്, ഛത്രം, ഛത്രം എന്ന് പറയുന്ന വീശറി അല്ലെ. മാതാജി ഛത്രം കുട. കൊടിക്കൂറ എന്ന് പറയുന്ന ഫ്ലാഗ് അല്ലെ. അതെ, കൊടി. കൊടി കുടയാണ്. അംബുജം, സുദർശന ചക്രം, പിന്നെ ഏതാണ് തുടങ്ങിയ ചിഹ്നങ്ങൾ. അപ്പൊ ഇതിന്റെ ഏതാണ്? ഈ അശ്വിനി എന്ന് പറയുന്നത് മിന്നൽ പിണർ എന്നാണ്. അശ്വിനി മിന്നൽ പിണറിന്റെ അടയാളം. അപ്പൊ ഇതെല്ലാം ഉണ്ട്. അപ്പൊ കൊടിക്കൂറയുണ്ട്, അശ്വിനി, അപ്പൊ ഫ്ലാഗ് അല്ലെ ഭഗവാന്റെ. പിന്നെ മിന്നൽ പിണറിന്റെ മുദ്രയുണ്ട്, ആനക്കോലുണ്ട്, കുടയുണ്ട്, അംബുജമുണ്ട്, താമര അല്ലെ, സുദർശന ചക്രം. അങ്ങനെ ചിഹ്നങ്ങൾ ഭഗവാന്റെ പാദങ്ങൾക്കിടയിൽ ദർശിക്കാം. അടിയിൽ എന്നാണ്, പാദങ്ങൾക്ക് അടിയിൽ ദർശിക്കാം. ഭഗവാൻ സഞ്ചരിക്കുന്ന മൃദുലമായ മൺപാതയിൽ ഈ അടയാളങ്ങൾ പതിയുന്നു. അപ്പൊ പാദരക്ഷയൊന്നും ഇല്ലാതെ ഭഗവാൻ സഞ്ചരിക്കുമ്പോഴാണ് ഈ മൺപാതയിൽ ഇതൊക്കെ പതിയുന്നത്. പാണ്ഡവരോടൊപ്പം ഭഗവാൻ ഹസ്തിനപുരത്തിൽ ഉണ്ടായിരുന്ന കാലം ഹസ്തിനപുരത്തെ പ്രദേശങ്ങൾ ഇത്തരം മുദ്രകളാൽ അങ്കനം ചെയ്യപ്പെട്ടിരുന്നു. അപ്പൊ ഈ മുദ്രകളെല്ലാം അവിടെ പതിഞ്ഞിട്ടുണ്ട് അല്ലെ. എല്ലാം മൺ പാതയിൽ എല്ലാം പതിഞ്ഞിട്ടുണ്ട്. എപ്പോഴും പാണ്ഡവരോടൊപ്പം ആയിരുന്നല്ലോ ഭഗവാൻ അല്ലെ. അവരോടൊപ്പം ഉറങ്ങുക, ഭക്ഷണം കഴിക്കുക, തമാശ പറയുക അല്ലെ, പിന്നെന്താണ് സംവദിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എപ്പോഴും പാണ്ഡവരോടൊപ്പമാണ്. പാണ്ഡവരുടെ രാജ്യാപ്രകാരം അത്തരം മംഗളകരമായ മുദ്രണങ്ങൾ കാരണം സമൃദ്ധമായി തീർന്നു. അപ്പൊ ഭഗവാന്റെ പാദപങ്കജം പതിഞ്ഞിടമെല്ലാം എന്തായിട്ട് തീർന്നു? സമൃദ്ധമായിരുന്നു. അപ്പൊ എല്ലാം പ്രകൃതി എല്ലാം കൊടുത്തു എന്നാണ് നമ്മൾ ഇനി വരുന്ന അധ്യായങ്ങളിൽ പഠിക്കും. മലകളും കുന്നുകളും പർവ്വതങ്ങളും നദികളും സമുദ്രവും എല്ലാം പശുക്കളും എല്ലാം ഭൂമിയും എല്ലാം വാരിക്കോരി കൊടുത്തു എന്നാണ് പറയുന്നത്. കാരണം എന്താ? അവിടെ എല്ലാം ഭഗവാന്റെ മംഗളകരമായ മുദ്രണങ്ങൾ പതിഞ്ഞിരുന്നു. ഈ വ്യതിരിക്തമായ ലക്ഷണം മറ്റുള്ള പാദങ്ങളിൽ നിന്ന് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഈ ലക്ഷണങ്ങളെ കുന്തി ദേവി എടുത്തു പറയുകയും ഭഗവാന്റെ അഭാവത്താലുള്ള നിർഭാഗ്യത്തെ കുറിച്ച് ഭയപ്പെടുകയും ചെയ്തു. അപ്പൊ ഈ നേടിയതെല്ലാം അപ്രത്യക്ഷമാകും എന്നുള്ള ഭയം ആർക്കുണ്ടായി? കുന്തി ദേവിക്കുണ്ടായി. ഭയം എന്താണ്? ഭഗവാനിൽ അത്ര വിശ്വാസം വരുമ്പോ നമുക്ക് ഭയം വേണ്ടതല്ല അല്ലെ. നമുക്ക് ഭയം ഇല്ലാതാകും.
അപ്പൊ ഇവിടെ കുന്തിദേവി ഭൗതികതയിൽ നിന്നാണ് ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് കുന്തിദേവി ശുദ്ധഭക്തയാണെങ്കിലും ഭൗതികതയിൽ നിന്ന് ചിന്തിച്ചപ്പോഴാണ് ഈ ഭയം ഉണ്ടായത്. ഹരേ കൃഷ്ണ. ശ്ലോകം 40. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമേ ജനപദാ ശ്രദ്ധാ സുഭക്കോ ഔഷധി വിരുധഃ വനാദ്രിനദി ഉദന്യന്താ ഖേദന്തെ തവ വീക്ഷിതൈഃ ഇമേ ജനപദാ ശ്രദ്ധാ മറന്നു ജാനകിച്ചിട്ട് ഔഷധി വിരുധാ വന ആദ്രി നദി ഉദന്യന്താ ഖേദന്തെ തവ വീക്ഷിതൈഃ. അപ്പൊ ഇവിടെ ഇമേ ജനപദ എന്നാണ്. ജനപദ ശ്രദ്ധ. അപ്പൊ സമർത്ഥമായി. ഇവിടെ എന്താ പറയാ? സുപക്വ, പരിപക്വമായ എന്ന് വെച്ചാൽ നല്ലതായിട്ട് മൂത്ത വിളഞ്ഞ എന്ന് തന്നെ. ഔഷധി ചെടികൾ. പിന്നെ ഏതാ വരുന്നത്? വീരുദാഹ, പച്ചക്കറികൾ. വനം. ഇപ്പൊ അടുത്തതിൽ ഇതിൽ തന്നെ പറയുന്നുണ്ട്, വേറെ അധ്യായത്തിലും വരുന്നുണ്ട്. അവിടെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് വരും 11ാം അധ്യായത്തിലും. വനങ്ങൾ, അദ്രി കുന്നുകൾ, നദികൾ. പിന്നെ എന്താ വരുന്നത്? ഉദ്വന്നന്ത അല്ലെ, സാഗരങ്ങൾ. ഉദ്വന്നന്ത സാഗരങ്ങൾ. ഹി ഏതന്തെ വികസിക്കുന്നു. തവ അങ്ങയാൽ വീക്ഷിതൈഹി. അപ്പൊ അങ്ങയാൽ വീക്ഷിക്കപ്പെട്ടത് കാരണം എന്താണ്? എല്ലാ ജനപദങ്ങളും മുമ്പ് ഏതാണ് നമ്മുടെ രാജ്യങ്ങളിൽ ജനപദങ്ങൾ ചേരുമ്പോഴാണ് ഏത് വരുന്ന രാജ്യം, നഗരത്തിനെയാണ് ജനപദങ്ങളെന്ന് പറഞ്ഞിരുന്നത്. ചരിത്രം പഠിച്ചവർക്കറിയാം 16 ജനപദങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടവയൊക്കെ ആയിരുന്നു കൗരവരുടെ രാജ്യം, പിന്നെ ഏതാണ് പാഞ്ചാലം, പിന്നെ ഏതാണ് പാടലീപുത്രം, അങ്ങനെയൊക്കെയുള്ളത്. അപ്പൊ അതൊക്കെ ജനപദങ്ങളാണ്. 16 മഹാജനപദങ്ങൾ എന്നാണ് അവ അറിയപ്പെട്ടിരുന്നത്. അപ്പൊ ഈ ജനപദങ്ങള് അത് നഗരങ്ങളും പട്ടണങ്ങളും. ഇതില് ഭാവാർത്ഥത്തില് ഗ്രാമങ്ങളെന്ന് കൊടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും നഗരങ്ങളും പട്ടണങ്ങളും ഗ്രാമങ്ങളും എല്ലാം എന്തായിരുന്നു എന്നാ പറയുന്നത്? സമൃദ്ധമായിരുന്നു. എന്തുകൊണ്ട്? അവിടെ എന്തൊക്കെയുണ്ട്? പരിപക്വമായ, നമുക്ക് ആവശ്യമായിട്ടുള്ള അല്ലെ, നല്ല മൂത്ത് വിളഞ്ഞ ഔഷധ ചെടികളും പച്ചക്കറികളും എല്ലാം കൊണ്ട്. പിന്നെ വനവിഭവങ്ങൾ നൽകുന്നു. കുന്നുകൾ, അവിടെയും നമുക്ക് ധാരാളമായിട്ട് സമ്പത്തുകൾ കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് മിനറൽസ്, ധാതുക്കളൊക്കെ അല്ലെ, മിനറൽസ്. നദികള് എന്താണ്? അതേപോലെ സമ്പന്നമാണ്. കൃഷിയിടത്തിനൊക്കെ വേണ്ട വെള്ളം നൽകുന്നു, നിറഞ്ഞു കവിയുന്നു. സാഗരങ്ങളില് ഒരുപാട് ജംസ് ഒക്കെ കിട്ടും അല്ലെ, മുത്തുകളൊക്കെ കിട്ടും. അങ്ങനെയൊക്കെ സമൃദ്ധിയാണ് കാണിക്കുന്നത്. ഇവയൊക്കെ എങ്ങനെ ഉണ്ടാകുന്നത്? അങ്ങയാൽ വീക്ഷിക്കപ്പെട്ടത് കൊണ്ടാണ് ഇവയെല്ലാം കിട്ടുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണ ഒരാൾ വായിച്ചോളൂ. ഹരേകൃഷ്ണമാതാജി, ഞാൻ വായിക്കട്ടെ? ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമേ ജനപദാ ശ്രദ്ധാ സുഭക്കൗഷധി വിരുധഃ വനാദ്രി നദി ഉന്നന്തു ഖേദന്തെ തവ വീക്ഷിതൈഃ. വനാദ്രി നദ്യുതനന്തോ അല്ലെ, ഒരുമിച്ച് വനാദ്രി നദി ഉദ്വന്നന്ത അല്ലെ, ഉദ്വന്നന്തോ ഹി വായിച്ച് പഠിച്ചോളൂ. നമുക്ക് കൂടുതൽ സമയമില്ലാത്തതുകൊണ്ടാണ് പോകുന്നത്. വിവർത്തന ഭാവാർത്ഥം ശീലപ്രഭാതർക്ക് ഈ സർവ്വനഗരങ്ങളും ഗ്രാമങ്ങളും എല്ലാ അർത്ഥത്തിലും സമൃദ്ധമായിരിക്കുന്നു. എന്തെന്നാൽ ഔഷധികളും ധാന്യങ്ങളും വേണ്ടുവോളം ഇവിടെ ഉണ്ട്. വൃക്ഷങ്ങൾ ഫലസമൃദ്ധമാണ്. നദികൾ നിറഞ്ഞൊഴുകുന്നു. പർവ്വതങ്ങൾ ധാതു സമ്പുഷ്ടമാണ്. സാഗരങ്ങൾ നിധിശേഖരങ്ങളാണ്. അങ്ങയുടെ കടാക്ഷമാണ് ഈ സമൃദ്ധിക്കെല്ലാം കാരണം. മനസ്സിലായല്ലോ? ഹരകൃഷ്ണ. ഭാവാർത്ഥം ഇത് വായിച്ചിട്ട് പോയാൽ മതിയോ ഹരകൃഷ്ണ? കൂടുതലുണ്ട് മാതാജി. ഭാവാർത്ഥം കൂടെ വായിക്കാമല്ലോ അല്ലേ? ഒത്തിരി ഉണ്ടെന്ന് തോന്നുന്നു. 2 മിനിറ്റ് എടുക്കും.
മാനവ സമൃദ്ധി പുഷ്ടിപ്പെടുന്നത് പ്രകൃതി വിഭവങ്ങളാലാണ്, അല്ലാതെ ബൃഹത്തായ വ്യവസായശാലകളാലല്ല. ഈശ്വരരഹിത സംസ്കാരത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് ബൃഹത്തായ വ്യവസായശാലകൾ. മാത്രവുമല്ല അവ മാനവ ജീവിതത്തിന്റെ ഉന്നത ലക്ഷ്യങ്ങളെ നാശത്തിന് ഹേതുവാകുന്നു. ഇവിടെ പ്രഭുപാദർ നമ്മുടെ പഴയ രീതിക്കുള്ള പാരമ്പര്യമായിട്ടുള്ള നമ്മുടെ ഉൽപാദനത്തെയും പിന്നെ നമ്മൾ പറയില്ലേ കുടിൽ വ്യവസായം എന്നൊക്കെ പറയില്ലേ, എല്ലാം നമ്മൾ കൈകൊണ്ട് മാനുവലായിട്ട് ചെയ്യുന്നത്. അതേസമയം വ്യവസായശാലകൾ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് അപ്പൊ രണ്ടും ഒരു കമ്പാരിസൺ ആണ് പറയുന്നത്. ഗ്രാമത്തിലെ പട്ടണങ്ങളിലും ഒക്കെ പണ്ടുള്ള ജീവിത രീതിയും പിന്നെ വ്യവസായവൽക്കരണത്തിന് ശേഷം ഫാക്ടറീസ് വന്നത് കൊണ്ടുവന്ന ദൂഷ്യങ്ങളും. അപ്പൊ ഗ്രാമങ്ങളെല്ലാം ജനങ്ങൾ ഇല്ലാതായി, എല്ലാവരും നഗരത്തിലേക്ക് കുടിയേറി പാർത്തു. അപ്പൊ നഗരം ഓവർ പോപ്പുലേറ്റഡ് ആയി. അപ്പൊ അങ്ങനെ വരുമ്പോ പൊള്യൂഷൻ ഒരു പ്രധാന, ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള ആരോഗ്യം വരുന്നില്ല, പാർപ്പിട സൗകര്യങ്ങളൊക്കെ കുറവാണ്, വൃത്തിഹീനത കൂടുന്നു. ആൾപ്പെരുപ്പം കൂടുമ്പോ വൃത്തിഹീനം ആകും അല്ലെ. അപ്പൊ അങ്ങനെ പിന്നെ ചെറിയ വ്യവസായശാലകളിൽ കൂടുതൽ സമയം ജോലി ചെയ്യുന്നു, അവർക്ക് ആവശ്യത്തിന് റെസ്റ്റ് ഇല്ല, അവരുടെ ആരോഗ്യം അങ്ങനെ നഷ്ടപ്പെടുന്നു, അവരെല്ലാം രോഗികളാകുന്നു, നേരത്തെ തന്നെ മരിക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ പ്രഭുപാദർ ഉദ്ദേശിക്കുന്നത്. അതാണ് ഇവിടെ. അപ്പൊ ഇത് രോഗമൊക്കെ വരുമ്പോൾ അസംതൃപ്തരാകുമ്പോ അശാന്തി വരും അല്ലെ. അശാന്തി അസംതൃപ്തി സാമാന്യ ജനങ്ങളുടെ ഇടയിൽ വ്യാപകമാകുകയും ചുരുക്കം ചിലർ മാത്രം ചൂഷണത്തിലൂടെ ആഡംബര ജീവിതം നയിക്കുകയും ചെയ്യുന്നു. ഈ ചുരുക്കം ചിലർ ആരാണ്? മുതലാളിമാര്, ഫാക്ടറി ഉടമകളും മറ്റും അല്ലെ, അവിടുത്തെ വലിയ ഉദ്യോഗസ്ഥര്. ബാക്കിയുള്ളവരെല്ലാം ദുരിത ജീവിതമാണ് നയിക്കുന്നത്. പ്രകൃതിയുടെ സമ്മാനങ്ങളായ ധാന്യങ്ങൾ, പച്ചക്കറികൾ, ഫലങ്ങൾ, നദികൾ, രത്നങ്ങളാലും ധാതുക്കളാലും സമ്പൂർണമായ കുന്നുകൾ, പവിഴങ്ങൾ, മുത്തുകൾ നിറഞ്ഞ സാഗരങ്ങൾ എന്നിവയെല്ലാം പരമപുരുഷന്റെ കൽപ്പനകളാലാണ് പ്രദാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ കൃപ കൊണ്ട്, നിർദ്ദേശം കൊണ്ട്, കൽപ്പന കൊണ്ട് ഇതെല്ലാം നിറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അതൊക്കെ മനുഷ്യന് നേരെ ചൊവ്വെ ഉപയോഗിക്കാമായിരുന്നു എന്നുള്ളത് അവിടെ പറയുന്നത്. മാത്രവുമല്ല ഭഗവാൻ ആഗ്രഹിക്കുന്ന പക്ഷം ഭൗതിക പ്രകൃതി വിഭവങ്ങളെ സമർത്ഥമായി നൽകുകയും അതല്ലെങ്കിൽ അവയെ പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പൊ നേരത്തെ പൃഥു മഹാരാജാവിന്റെ പിതാവ് ദുഷ്ടനായിരുന്നത് കൊണ്ട് പ്രകൃതി ഒന്നും കൊടുത്തില്ല എന്നാ പറയുന്നത്, എല്ലാം പിടിച്ചു വെച്ചു എന്നാണ് പറയുന്നത്. വേനൻ എന്ന് പറയുന്ന രാജാവിന്റെ കാലഘട്ടത്തിൽ പ്രകൃതി ഭൂമി എല്ലാം പിടിച്ചു വെച്ചു, ഒന്നും കൊടുത്തില്ല. അത് കഴിഞ്ഞ് പൃഥു മഹാരാജാവ് ഭഗവാന്റെ തന്നെ വിസ്തരണമായിട്ട് വന്നപ്പോ പൃഥു മഹാരാജാവ് ഭൂമിയെ പേടിപ്പിച്ച് എന്ത് ചെയ്തു, എല്ലാം പിടിച്ചെടുത്തു എന്നാണ്. അപ്പം ഭൂമി എല്ലാം നൽകുകയും ചെയ്തു. അപ്പൊ പറഞ്ഞു, നിന്റെ പിതാവ് ദുഷ്ടനായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം പിടിച്ചു വെച്ചത് എന്ന് പറയുകയും ചെയ്തു. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ഭൗതിക പ്രകൃതിയുടെ ഒരു സ്വഭാവം. നമ്മൾ അങ്ങോട്ട് എങ്ങനെ ചെയ്യുന്നു അതേപോലെ ആയിരിക്കും പ്രതികരണം. ഞാൻ പറഞ്ഞല്ലോ, ഫ്ലഡും അതും ഇതുമൊക്കെ ഭൗതിക പ്രകൃതിയുടെ പ്രതിപ്രവർത്തനമാണ് അല്ലെ. പ്രകൃതിയുടെ ഈ ദിവ്യ സമ്മാനങ്ങളുടെ ആനുകൂല്യം മാനവർ പ്രയോജനപ്പെടുത്തേണ്ടത് അപ്രകാരം ഭൗതിക പ്രകൃതിയുടെ അതീശത്തെ ചൂഷണ മനോഭാവത്താൽ വശീകരിക്കപ്പെടാതെ അവയുടെ സഹായത്താൽ സംതൃപ്തമായി സമൃദ്ധിയോടെ ജീവിക്കുക എന്നതാണ് പ്രകൃതി നിയമം. അപ്പൊ നേരെ മണ്ണ് ഇതെല്ലാം ഉപയോഗിച്ച് നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുക, അതാണ് പ്രകൃതി നിയമം. അല്ലാതെ പ്രകൃതിയെ ചൂഷണം ചെയ്യുക അല്ല വേണ്ടത്. ആസ്വാദനത്തിനായുള്ള നമ്മുടെ ചാബല്യങ്ങൾക്ക് അനുസൃതമായി ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ നാം കൂടുതൽ യത്നിക്കും തോറും അത്തരം ചൂഷണ യത്നങ്ങളുടെ പ്രത്യാഘാതങ്ങളാൽ നാം കൂടുതൽ ബന്ധിക്കപ്പെടുന്നു. അപ്പൊ നമുക്ക് നമുക്ക് വിചാരിച്ചതുപോലെ ഉയരാനും സാധിക്കത്തില്ല. താൽക്കാലികമായിട്ട് ഉയർന്നാലും അതെല്ലാം നശിക്കപ്പെടുകയും ചെയ്യുന്നു. പ്രകൃതി തന്നെ എന്ത് ചെയ്യുന്നു, പ്രതികരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ധാന്യങ്ങളും ഫലങ്ങളും പച്ചക്കറികളും ഔഷധ ചെടികളും ഒക്കെ നമുക്ക് വേണ്ടുവോളം ലഭ്യമെങ്കിൽ പിന്നെ കശാപ്പ് ശാലകൾ നടത്തി സാധു മൃഗങ്ങളെ കൊല്ലേണ്ടതിന്റെ ആവശ്യം എന്താണ്? അപ്പൊ നമ്മളിവിടെ ഇപ്പൊ നമ്മൾ കൃഷിഭൂമിയൊന്നും ഇല്ല അല്ലേ. നമ്മളിപ്പം കേരളം പ്രത്യേകിച്ചും മറ്റ് തമിഴ്നാടിനെയൊക്കെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഇവിടെ കൃഷിയുടെ ഇല്ലാഞ്ഞിട്ടല്ല, നമ്മൾ ആരും കൃഷി ചെയ്യുന്നില്ല എന്നതാണ് പ്രധാനം അല്ലെ. പിന്നെ കൃഷി ഇറക്കിയാലും നമുക്ക് നഷ്ടം വരും, ഒരുപാട് കൂലി കൊടുക്കേണ്ടി വരുന്നു, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പൊ നമ്മളിതൊന്നും നേരെ ചൊവ്വെ ഉപയോഗിക്കുന്നില്ല എന്നാണ്. അപ്പൊ അത് കാരണം നമുക്ക് എളുപ്പം ഭക്ഷണം
ആവശ്യത്തിന് പച്ചക്കറികളൊന്നും കിട്ടാതെ വരുമ്പോ നമ്മൾ എന്ത് ചെയ്യുന്നു? പലരും ആരായിട്ട് മാറുന്നു? നോൺ വെജിറ്റേറിയൻസ് ആയിട്ട് മാറുന്നു. ഭക്ഷിക്കാൻ വേണ്ടുവോളം ധാന്യങ്ങളും പച്ചക്കറികളും സുലഭമെങ്കിൽ മനുഷ്യന് ഒരു മൃഗത്തെയും കൊല്ലേണ്ടതായി വരുന്നില്ല. നദീജല പ്രവാഹം വയലുകളെ ഫലഭൂഷ്ടമാക്കുന്നു. നമ്മുടെ ആവശ്യത്തിലധികം അവിടെ ലഭ്യമാണ്. ധാതുക്കൾ കുന്നുകളിലും രത്നങ്ങൾ സാഗരങ്ങളിലും ഉൽപ്പാദിക്കപ്പെടുന്നു. മാനവ സംസ്കാരത്തിന് യഥേഷ്ടം ധാന്യങ്ങൾ, ധാതുക്കൾ, രത്നങ്ങൾ, ജലം, ക്ഷീരം എന്നിവ ലഭ്യമെങ്കിൽ പിന്നെ ഈ ചില ഭാഗ്യവാന്മാരായ മനുഷ്യരുടെ കഠിന പ്രയത്നത്തിന്റെ വില നൽകി ഉഗ്രമായ വ്യവസായശാലകൾക്കായി എന്തിനാണ് അഭിലഷിക്കുന്നത്? അപ്പൊ വ്യവസായശാലകൾ സ്ഥാപിക്കണമെങ്കിലും സാധാരണപ്പെട്ട പാവങ്ങൾ എന്ത് ചെയ്യണം? രാവും പകലും വർക്ക് ചെയ്താലേ അവിടെ വ്യവസായശാലകൾ ഉയർന്നു വരുവുള്ളൂ അല്ലേ? എന്നിട്ട് വലിയ വലിയ മെഷീൻസ് ഒക്കെ സ്ഥാപിക്കുന്ന അവിടെ എന്താണ്? എല്ലാവരെയും ജോലിക്ക് എടുക്കാനും പറ്റത്തില്ല. മെഷീൻസ് കൂടുതൽ ജോലി കുറച്ച് ആളുകളെ വേണ്ടി വരും. അപ്പൊ നമുക്ക് എന്താണ്? ജോലിയില്ലായ്മ, അൺഎംപ്ലോയ്മെന്റ് വരുന്നു. അതൊരു സാമൂഹ്യ പ്രശ്നമായിട്ട് മാറുകയും ചെയ്യും. എന്നാൽ ഈ പ്രകൃതി വിഭവങ്ങളൊക്കെ ഭഗവത് കൃപയെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ പ്രകൃതി നന്നായിട്ട് ധാന്യങ്ങളും എല്ലാം നൽകും. ആകയാൽ ഭഗവത് നിയമങ്ങൾ അനുസരിക്കുകയും ഭക്തിയുത സേവനത്തിലൂടെ മനുഷ്യ ജീവിതത്തിന്റെ പരിപൂർണത പ്രാപ്തമാക്കുകയുമാണ് നമ്മുടെ ആവശ്യം. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ പ്രകൃതി വിഭവങ്ങൾ ശരിയായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുക, ചൂഷണം ചെയ്യാതിരിക്കുക. കുന്തി ദേവിയുടെ സൂചനകൾ കാര്യമാത്ര പ്രസക്തമാണ്. ഭഗവത് കടാക്ഷം തങ്ങളുടെ മേൽ ചൊരിയണം എന്നതാണ് കുന്തി ദേവിയുടെ ആഗ്രഹം. അപ്രകാരമായ ഭഗവത് കൃപയാൽ പ്രകൃതി സമൃദ്ധമായി പരിപാലിക്കപ്പെടുന്നു. അപ്പൊ ഇപ്പൊ എല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഭഗവാൻ പോയി കഴിഞ്ഞ് ഇതൊന്നും കിട്ടത്തില്ല. ഭഗവാന്റെ കാരുണ്യം, കൃപ അവിടെ ഇല്ലാതായാൽ ഭൗതിക പ്രകൃതിയും എന്ത് ചെയ്യുന്നില്ല? ചെയ്യില്ല, സമൃദ്ധമായി വിളകളൊന്നും നൽകത്തില്ല. എല്ലായിടത്തും അല്ലെ? ഓരോരോ ഭാഗം, വനങ്ങള്, കുന്നുകള്, നദികള്, പിന്നെ ഏതാ പറയുന്നത്, സമുദ്രം, കൃഷിയിടം, ഇവയെല്ലാം ഭൂമി എല്ലാം വളരെ സമ്പന്നമായി സമൃദ്ധമായിട്ട് നൽകുന്നു. അതെല്ലാം ഇല്ലാതെ. ഹരേ കൃഷ്ണ. പഞ്ചകൽപത രൂപശ്ച കൃപ സിന്ധുഭേവജ പരിധാനം ഭാഗവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദ ശ്രീല പ്രഭുപാദ ഗുരു മഹാരാജ് ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം